ഇത്രയും ദൂരേക്ക് പോയത്? അതൊരു കഥയാണ് മക്കളെ. കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ നമ്മുടെ വീടിരിക്കുന്ന സ്ഥലമെല്ലാം ഒരു കാടായിരുന്നു. നിറയെ മരങ്ങളും മൃഗങ്ങളും പക്ഷികളും ഒക്കെയുള്ള മനോഹരമായൊരു കാട്. നമുക്ക് കൂട്ടുകാരായിട്ട് മാനും മയിലും അണ്ണാനും കുട്ടിക്കുരങ്ങന്മാരും ആനയും കരടിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒത്തിരി സന്തോഷത്തോടെയാണ് ഇവിടെ ജീവിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കലൊരു ദിവസം മനുഷ്യൻ വന്ന് മരങ്ങളെല്ലാം മുറിക്കാൻ തുടങ്ങി. ആദ്യമൊന്നും അതത്ര ബുദ്ധിമുട്ടായി തോന്നിയില്ല. പിന്നീട് മരങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. അരുവികൾ വറ്റിത്തുടങ്ങി. മൃഗങ്ങൾ ഓരോന്നായി ഒഴിഞ്ഞു തുടങ്ങി. അവസാനം നമ്മൾ മാത്രമായി. മനുഷ്യർ വലിയ യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ വീടായിരുന്ന മരവും ഒടുവിൽ വെട്ടിമറിച്ചു. പിന്നെ ഇവിടെ വലിയ വലിയ കെട്ടിടങ്ങളെല്ലാം പണിതുയർത്തി. അതിലൊരു കെട്ടിടത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മുടെ വീടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ചൂടും ബഹളവും എല്ലാം സഹിച്ചിവിടെ ജീവിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് മക്കളെ ഭക്ഷണം തേടി അമ്മയ്ക്ക് ഒത്തിരി ദൂരമൊക്കെ പോകേണ്ടി വരുന്നത്. പ്രകൃതി മനുഷ്യരുടേത് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളുടേതുമാണ്. മരമില്ലെങ്കിൽ വനമില്ല, വനമില്ലെങ്കിൽ ജലമില്ല, വായുവില്ല, ഊർജമില്ല.